ഹലോ വെൽക്കം ബാക്ക് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി സ്പൈസി ആയിട്ടുള്ള എഗ് മസാല റൈസ് ആണ് ബിരിയാണിയേക്കാൾ ഡബിൾ രുചിയുള്ള ഒരു അടിപൊളി ഡിഷാണിത് ഇത് നമുക്ക് ബിരിയാണി റൈസ് കൊണ്ടും അതുപോലെ തന്നെ സാധാരണ ചോറ് കൊണ്ടും തയ്യാറാക്കാവുന്നതാണ് അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രിപ്പറേഷൻ നോക്കിയാലോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത് സൺഫ്ലവർ ഓയിൽ കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് നല്ല നോൺ സ്റ്റിക്കി ആയിട്ട് കിട്ടും അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ ഞാൻ കുറച്ച് സ്പൈസസ് ചേർക്കുന്നുണ്ട് അത് നിങ്ങളുടെയിലുള്ള സ്പൈസസ് കുറച്ച് ചേർക്കാം പിന്നെ പച്ചമുളക് ചേർക്കുന്നുണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ചേർക്കുന്നുണ്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം നമുക്ക് ഇതിൻ്റെ പച്ചമണം ഒന്ന് കളഞ്ഞെടുക്കണം അപ്പോൾ ഇതങ്ങ് വഴന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ അടുത്തായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് രണ്ട് സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണ് അപ്പോൾ നമുക്ക് സവാള ഇത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം നമ്മളിതിലേക്ക് ഒരു ഗ്ലാസ് അരിയാണ് എടുക്കുന്നത് അപ്പോൾ അതിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസ് ആണ് പറയുന്നത് പിന്നെ റൈസ് നമ്മൾ ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് അപ്പോൾ റൈസ് കുക്ക് ചെയ്യുന്ന സമയത്ത് ഉപ്പൊക്കെ ചേർത്തിട്ട് കുക്ക് ചെയ്ത് വാർത്ത് വെച്ചിരിക്കുകയാണ് അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഇവിടെ വഴന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഇത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം ഞാനിതിലേക്ക് വേറൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട് അതുകൊണ്ടാണ് ഉപ്പ് ചേർക്കാത്തത് ഇനി ചേർക്കുന്നത് ക്യാരറ്റാണ് ഒരു മീഡിയം സൈസ് ക്യാരറ്റ് കട്ട് ചെയ്തെടുത്താണ് ചേർക്കുന്നത് അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് വാട്ടിയെടുക്കാം ക്യാരറ്റിന് അധികം സമയമൊന്നും വേണ്ട വേവാനായിട്ട് ഒന്ന് ചൂടായി ഒരു ഒന്നോ രണ്ടോ മിനിറ്റിൽ നല്ലതുപോലെ തന്നെ വെന്ത് വന്നോളും ഇനി നമുക്ക് കുറച്ച് മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം മുളക് പൊടി മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി ഇത്രയും നമ്മൾ ചേർക്കുന്നുള്ളൂ ഏകദേശം ഒരു ടീസ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുണ്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട് ഒരു ടീസ്പൂണോളം തന്നെ മല്ലിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട് നമ്മൾ വേറെ ഗരം മസാലപ്പൊടിയോ മറ്റു കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിതിലേക്ക് വേറൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു ഇനി നമുക്ക് ഗരം മസാലയും പെപ്പർ പൗഡറൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ സ്പൈസി ആയിട്ടും അതുപോലെ ഭയങ്കര മസാല ടേസ്റ്റ് ആയിരിക്കും അത് അത്രയ്ക്ക് രസം ഉണ്ടാവില്ല അപ്പോൾ ഞാൻ ഇപ്പോൾ ചെറുത് തക്കാളിയാണ് കേട്ടോ ഒരു രണ്ട് ചെറിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഇൻഗ്രീഡിയൻറ്റ് ഇത് മാഗി ക്യൂബാണ് ചിക്കൻ സ്റ്റോക്കാണ് ഒരെണ്ണം എടുത്തിട്ടുള്ളൂ നമുക്ക് കുറച്ച് റൈസ് അല്ലേ ഉള്ളൂ അതുകൊണ്ട് ഒരെണ്ണം മതി അപ്പോൾ ഇത് നല്ലതുപോലെ ഉപ്പ് ചേർത്താണ് അതുകൊണ്ടാണ് ഞാൻ ഇത് വഴറ്റുന്ന സമയത്ത് ഉപ്പ് ചേർക്കാതിരുന്നത് അപ്പോൾ ഇതൊന്ന് മെൽറ്റായതിന് ശേഷം ഒരു ചെറിയ കഷ്ണം ക്യാപ്സിക്കം അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിനധികം കുക്കിംഗ് ടൈം ആവശ്യമില്ല ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി ഇനി ഞാനിതിലേക്ക് മൂന്ന് കോഴിമുട്ട പൊട്ടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇനി ഇത് നല്ലതുപോലെ ചിക്കി എടുക്കണം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക ശേഷം നല്ലതുപോലെ സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം അപ്പോൾ ഫ്ലെയിം ഒരുപാട് കൂട്ടിയൊന്നും വെക്കണ്ട കൂട്ടി വെച്ചാൽ ചിലപ്പോൾ കരിഞ്ഞു പോകും അപ്പോൾ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ കത്തിക്കാം സ്ക്രാമ്പിൾ ആയതിനു ശേഷം ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചോറ് ചേർത്ത് കൊടുക്കുക അപ്പോൾ ഞാൻ നീളമുള്ള അരിയാണ് എടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് ഇതിന് പകരം റേഷൻ അരി എടുക്കാവുന്നതാണ് റേഷൻ അരി കൊണ്ട് ചെയ്താലും നല്ല ടേസ്റ്റ് കിട്ടും നമുക്ക് ഇപ്പോൾ കറിയൊന്നും വെക്കാനില്ല നമുക്കാണെങ്കിൽ ഒരു ബിരിയാണിയൊക്കെ കഴിക്കാനുള്ള കൊതി തോന്നുന്നു അങ്ങനത്തെ ഒരു സമയം ഉണ്ടാവുമല്ലോ ആ സമയത്ത് നമുക്ക് തയ്യാറാക്കി കഴിക്കാൻ പറ്റിയ അടിപൊളി ചോറാണ് കേട്ടോ ശരിക്കും ഒരു ബിരിയാണി കഴിച്ചാൽ അല്ലെങ്കിൽ അതിനേക്കാളും നല്ലൊരു ഫീല് തന്നെ നമുക്ക് കിട്ടും ഇത് പതിയെ പതിയെ മിക്സ് ചെയ്തെടുക്കുക ഒന്ന് മൂടി വെച്ചിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുത്താൽ സംഭവം റെഡിയാവും ഇനി കുറച്ച് മല്ലിയില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം ഇത് കഴിക്കാൻ നമുക്ക് കറിയോ സാലഡോ പപ്പടോ അച്ചാറോ ഒന്നും ആവശ്യമില്ല കേട്ടോ നല്ല സൂപ്പറാണ് ഇതിൽ മുട്ടയുടെ ടേസ്റ്റ് ഉണ്ട് പിന്നെ ചിക്കൻ സ്റ്റോക്ക് ചേർത്ത് കൊണ്ട് തന്നെ നല്ലൊരു ചിക്കൻ ഫ്ലേവറും ഉണ്ട് പിന്നെ നല്ല സ്പൈസിയാണ് ഇത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്ന ബാച്ചിലേഴ്സിന് പ്രത്യേകിച്ച് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് അപ്പോൾ എല്ലാവരും ചെയ്യുക Thanks for watching. Bye.